ഹായ് ഗൈസ്, ടിക്കിടോക്കിന് മറ്റൊരു നല്ല അൺബോക്സിങ് എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആണ്. സീരിയസ്ലി സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കും. കാരണം 4-5 ദിവസങ്ങൾക്ക് മുൻപ് ഫ്ലിപ്കാർട്ടിൽ ഒരു ഫോണിന് വേണ്ടി ഓർഡർ കൊടുത്തിരുന്നു. കറൻ്റിൽ ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതാണ് നമ്മുടെ കിടക്കാച്ചി സാധനം ബ്രേക്ക് ഒന്നും ചെയ്തിട്ടില്ല. ഈ ഒരു ഫോണിനെ കുറിച്ചുള്ള ഡീറ്റെയിലും കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. മറ്റൊരു കാര്യം, ഈ ഒരു ഫോണ് 2020 ഫെബ്രുവരി 22-നാണ് ലോഞ്ച് ആവുന്നതും. സിയോമിയുടെ ഫോണാണ്. ഇപ്പോൾ കറൻ്റ്ലി നമുക്ക് ഷോപ്പിലൊന്നും അവൈലബിൾ അല്ല. എന്നിരുന്നാലും നമുക്ക് ഓൺലൈൻ പർച്ചേസിങ്ങിലാണ് ഫോൺ ലഭിക്കുന്നതും അതിൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഇപ്പോൾ ഇറങ്ങിയിട്ട് ഏകദേശം ഒരു 4-5 മന്ത്സ് മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളൂ. അതിന് മുന്നേ നമ്മുടെ കയ്യിൽ സാധനം കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഫോണ് ഞാൻ എടുക്കുമ്പോൾ നിങ്ങളോട് നൽകേണ്ട ഒരൊറ്റ ഉപദേശം എനിക്കുള്ളൂ. കാരണം നിങ്ങൾ ഏതൊരു ഫോൺ വാങ്ങുമ്പോഴും അത് കറൻ്റിൽ യൂസ് ചെയ്യുന്ന ആളുകളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കേട്ടിട്ട് മാത്രമേ ഒരു ഫോൺ എടുക്കാവൂ. കാരണം അവർക്കറിയാം അത് എത്രത്തോളം പെർഫോമൻസ് ചെയ്യും, അതിൻ്റെ എല്ലാ ബാക്കപ്പും ബാറ്ററി ബാക്കപ്പും എല്ലാം നിനക്ക്. അത് ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും, പ്രത്യേകിച്ച് നമ്മൾ ഓൺലൈൻ പർച്ചേസിങ് ആണെങ്കിൽ അത് ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളെ നാം കണ്ടിട്ട് അല്ലെങ്കിൽ വാട്സപ്പ് മുഖേന സോഷ്യൽ മീഡിയ മുഖേന അവരുടെ അഭിപ്രായങ്ങൾ സീക്ക് ചെയ്യണം. ഇത് ഉപയോഗിക്കുന്നതിന് മുൻപ് ഞാൻ ലെനോവോ P1 യൂസ് ചെയ്തിരുന്നത്. അത്യാവശ്യം ബാറ്ററി ബാക്കപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ സ്റ്റോറേജിൻ്റെ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോണിലേക്ക് നമ്മൾ ഈ ഒരു ഫോൺ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിൽ ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പും ക്യാമറ സെറ്റപ്പും പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ വിശദീകരിക്കാം. എന്തായാലും ഇനി കൂടുതൽ സമയം കളയാതെ ലെറ്റ്സ് റോൾ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ അൺബോക്സിങ് സെക്ഷനിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ പെട്ടി ബ്രേക്ക് ചെയ്യാതെ തന്നെ നമ്മുടെ മുന്നിലുണ്ട്. നേരെ നമുക്ക് അൺബോക്സിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ പെട്ടിയൊക്കെ കണ്ടാൽ അടിപൊളിയാണ്. ഫ്ലിപ്കാർട്ടിൻ്റെ ചിഹ്നം അവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ അഡ്രസ്സിംഗ് ലാബിലാണ്. എന്തായാലും ഇനി കൂടുതൽ സമയം നമ്മൾ വേസ്റ്റ് ആക്കേണ്ട, നേരെ കത്രിക എടുത്ത് അൺബോക്സിങ് സെക്ഷനിലേക്ക് കിടക്കാം. നല്ല ടൈറ്റായിട്ട് തന്നെ അവർ അത് കെട്ടിയിട്ടുണ്ട്. നമുക്ക് മെല്ലെ അത് കട്ട് ചെയ്യുക. നല്ല ഒരു സ്ട്രോങ് ആണ്, ഒട്ടിച്ചാൽ നമുക്ക് എന്തായാലും കട്ട് ചെയ്തെടുക്കാം. 2 ഭാഗത്തും അവർ അതുപോലെ ടൈ ചെയ്തിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്യാം. ഇനി നേരെ നമുക്കത് ബ്രേക്ക് ചെയ്ത് അത് ഉള്ളിലുള്ള ഫോണിൻ്റെ ബോക്സ് നമുക്ക് പുറത്തെടുക്കാം. നല്ല ടൈറ്റിലാണ് അവർ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പ്രയാസമുണ്ട്. നമുക്കത് അതിൻ്റെ സൈഡിലൂടെ ഒന്ന് കട്ട് ചെയ്യേണ്ടി വരും, അല്ലാതെ വേറെ ഓപ്ഷനില്ല. എന്തായാലും നമുക്ക് കട്ട് ചെയ്യാം, കാണാം അതിനുള്ള. അപ്പോൾ ഫോണിൻ്റെ പെട്ടി നമ്മൾ കണ്ടുപോവാം. എന്തായാലും അടിപൊളി സാധനം. നമ്മളിപ്പോൾ ഫോണിൻ്റെ പേര് പറഞ്ഞിട്ടില്ല, സിയോമിയുടെ ഫോണെന്ന് പറഞ്ഞിട്ടുള്ളൂ. പോക്കോ X2. ഓക്കെ, സർപ്രൈസൊക്കെ ഇവിടെ പൊളിഞ്ഞ്. എന്തായാലും അടിപൊളി ഫോണാണ്. യെല്ലോ കളറിൽ, ബ്ലാക്കിൽ യെല്ലോ കളറ്. അപ്പോൾ നമുക്ക് ഈ പെട്ടിയുടെ പല ഭാഗങ്ങളും നോക്കാം. എല്ലാ ഭാഗത്തും റിയാലിറ്റി ഷോ 120 Hz എന്ന് എഴുതിയിട്ടുണ്ട്. കാരണം ഡിസ്പ്ലേ ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ക്യാമറ, പ്രോസസ്സർ, പിന്നെ ബാറ്ററി, അങ്ങനെ എല്ലാ കാര്യങ്ങളും. എന്തായാലും നമുക്ക് പയ്യെ അതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞുതരാം. അതാണ് ബാക്കിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ അടിയിൽ മെയ്ഡ് ഇൻ ഇന്ത്യയാണ് സാധനം. ഷിയോമി ആണെങ്കിൽ ഇന്ത്യൻ നിർമ്മിതമാണ്. പിന്നെ സൈഡിലൊക്കെ റിയാലിറ്റി ഷോ 120 Hz. കാരണം ഈ ഒരു ഫോണിൻ്റെ പ്രത്യേകത ഡിസ്പ്ലേ ആണ്. പിന്നെ എല്ലായിടത്തും ഒരു പ്രീമിയം ലുക്ക് നമുക്ക് ഫീൽ ആവുന്നുണ്ട്. നമ്മൾ അതിൻ്റെ ലാബിലൊന്നും പൊട്ടിച്ചിട്ടില്ല. ഇനി നമുക്ക് ബ്ലേഡ് ഉപയോഗിച്ച് ആ സൈഡും കൂടി കട്ട് ചെയ്താൽ ഈ പെട്ടിക്കകത്ത് എന്താണ് നമുക്ക് അത് പുറത്തെടുക്കാം. അപ്പോൾ ഇതൊക്കെ എന്തായാലും ഒരു ബ്രാൻഡ് ലുക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് മെല്ലെ ഇപ്പോൾ കട്ട് ചെയ്തു. ഇനിയും മെല്ലെ പുറത്തെടുക്കാം. കുറച്ച് ടൈറ്റ് ഉണ്ട്. നമുക്ക് നോക്കാം എന്താണ് പോക്കോ X2യുടെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ റിമൂവ് ചെയ്തു. അപ്പോൾ ഉള്ളിലും ഒരു യെല്ലോ കളറാണ്, കണ്ടാൽ തന്നെ ഒരു അട്രാക്റ്റീവാണ്. പിന്നെ നമുക്കൊന്ന് നോക്കാം. ഇത് മാനുവലാണ്, ഡോക്യുമെൻറ്റേഷൻ എല്ലാ ഫോണിലും കാണുന്നത് പോലെ. ഇതെങ്ങനെ യൂസ് ചെയ്യാം, അതിൻ്റെ ഫീച്ചറും കാര്യങ്ങളൊക്കെ പറയുന്ന ഡിസ്ക്രിപ്ഷൻ. പിന്നെ കൂടെ തന്നെ നമുക്കൊരു ട്രാൻസ്പാരൻറ്റ് കേസ് വരുന്നുണ്ട്. അടിപൊളി, എല്ലാം കൊണ്ടും അടിപൊളി. നമുക്ക് ആ ഫോണ് ഏത് കളറിലുള്ള ഫോണാണെങ്കിലും നമുക്ക് പുറത്തേക്ക് കാണും. നമുക്കൊന്ന് മാറ്റി വെക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നേരെ നമുക്ക് പോക്കോ X2 ബോക്സിൽ നിന്ന് നമുക്ക് പുറത്തെടുക്കാം. ഇതിൽ 3 കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നിലവിൽ നമ്മൾ അറ്റ്ലാന്റിക് ബ്ലൂ ആണ്. എന്തായാലും നമുക്ക് ഫോൺ നല്ല കംഫർട്ടബിൾ ആണ്. നേരെ ഒന്ന് മാറ്റി വെക്കാം. നമുക്ക് ബാക്കി എന്തൊക്കെയാണ് ബോക്സിലുള്ളതെന്ന് നോക്കാം. എന്തായാലും നല്ല ഇത് ഫോൺ വെച്ച സാധനമാണ്. പിന്നെ ഒരു ചാർജറിങ് ഉണ്ട്. അതിൻ്റെ മുൻപ് നമുക്ക് ഒരു USB കേബിൾ ഉണ്ട്. ചാർജിങ്ങിൻ്റെ കൂടെ തന്നെ നമ്മൾ ചാർജിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന നേരെ അത്യാവശ്യം നിങ്ങളുണ്ട്. പിന്നെ ഒരു M1 ഫാസ്റ്റ് ചാർജറാണ്. അത് എന്തായാലും അടിപൊളി. നമുക്ക് അവർ പറയുന്ന പോലെ 27 വാട്ട്സാണ്. അതുകൊണ്ട് 1 ഹവർ ഏകദേശം അല്ലെങ്കിൽ 68 മിനിറ്റാണ് അവർ പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഫുൾ ചാർജായി നമുക്ക് ഫോൺ കിട്ടും. പിന്നെ ബോക്സിൽ കാര്യമായിട്ടൊന്നുമില്ല, ഇത്ര തന്നെ ഉള്ളൂ.
ഈ ഒരു ബോക്സിൽ അവർ കൊടുക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് ഫോണിൻ്റെ ഈ ഒരു കവർ നമുക്ക് ഒഴിവാക്കാം. പോക്കോ X2 എന്തായാലും അടിപൊളി കംഫർട്ടബിൾ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. കാരണം അത്ര കുറച്ച് ഹെവി ആണെങ്കിലും 207-208 ഗ്രാം വരുന്നുണ്ട്. എന്തായാലും എല്ലാം കൊണ്ട് ഡിസ്പ്ലേ പൊളിയാണ്. ബാക്കും ഫ്രണ്ടും ബാക്കൊക്കെ ഗൊറില്ല ഗ്ലാസ് 5 ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്നൊന്നും ക്രാഷ് വരാൻ സാധ്യതയില്ല. പിന്നെ എല്ലാം കൊണ്ടും അടിപൊളി, സൈഡും ബാക്കും എല്ലാം ഒരു പ്രീമിയം ലുക്ക് ഫീൽ ആകുന്നുണ്ട്. പിന്നെ ഈ ഒരു വളയം പോക്കോ X2 മാത്രം കാണുന്നതാണ്. പിന്നെ ക്യാമറ 64 മെഗാ പിക്സലാണ് ആദ്യത്തെ. പിന്നെ 4 ക്യാമറ ഉണ്ട് ടോട്ടൽ. പിന്നെ ഫ്രണ്ടിൽ 2 ക്യാമറ ഡുവൽ ക്യാമറയാണ്. ഒന്ന് നമ്മളെ ഡെപ്ത് സെൻസറാണ്. അങ്ങനെ ക്യാമറയ്ക്ക് 20 മെഗാ പിക്സൽ വരുന്നുണ്ട്. പിന്നെ ഇവിടെയാണ് ഫിംഗർ പ്രിൻറ്റ്, പിന്നെ പവർ ബട്ടൺ, പിന്നെ നോയിസ് ക്യാൻസലേഷന് വേണ്ടി ഉപയോഗിക്കുന്ന മൈക്കാണിത്. പിന്നെ ഫോണിൻ്റെ അടിഭാഗത്ത് ഹെഡ്ഫോൺ ജാക്ക് വരുന്നുണ്ട്. പിന്നെ അടിയിൽ നമുക്ക് ചാർജിങ് ചെയ്യാനുള്ള സ്ലോട്ട്, സ്പീക്കർ. പിന്നെ ബാക്കിൽ വാറൻറ്റി ലാബിലാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് ഒഴിവാക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് സിം ഇജക്ടർ ഉപയോഗിച്ച് സിം ട്രേ പുറത്തെടുത്ത് അതിൻ്റെ ഉൾഭാഗം എങ്ങനെയുണ്ട് എന്ന് നോക്കാം. പതുക്കെ മെല്ലെ നോക്കാം. ഒരു ഹൈബ്രിഡ് മെത്തേഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് SD കാർഡ് ഉപയോഗിക്കാം, സിം ഉപയോഗിക്കാം. പിന്നെ നമുക്കിത് മെല്ലെ ഓണാക്കാം. എന്തായാലും പോക്കോ X2 ആൻഡ്രോയിഡ് 10 വേർഷനാണ് ഇതിൽ ഫോൺ പ്രൊവൈഡ് ചെയ്യുന്നത് പോക്കോ. അപ്പോൾ ഇത് സെറ്റായി വരുന്നുള്ളൂ, നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഫ്രണ്ട്സ്, ഈ ഒരു ഫോണിൻ്റെ ക്യാമറ കപ്പാസിറ്റി മെഗാ പിക്സലൊക്കെ നമുക്കിനി ചെക്ക് ചെയ്യാം. ഈ ഒരു ഫോണിന് ഫ്രണ്ട് ക്യാമറ 2 വരുന്നുണ്ട്. അതിൽ ഒന്ന് 20 മെഗാ പിക്സൽ തരുന്നുണ്ട്, മറ്റൊന്ന് ഡെപ്ത് സെൻസറാണ്. പിന്നെ ബാക്കിൽ റിയർ ക്യാമറ 4, അതിൽ ഫസ്റ്റത്തെ ക്യാമറ 64 മെഗാ പിക്സലാണ്. ഈ ഒരു ചെറിയ ബജറ്റിൽ ഏകദേശം 21,000 രൂപയ്ക്ക് നമുക്ക് ഈ 64 മെഗാ പിക്സൽ തരുന്ന ആദ്യത്തെ ഫോൺ കൂടിയാവും. എന്തായാലും ഇനി നമുക്ക് നേരെ ഈ ഒരു ക്യാമറ കപ്പാസിറ്റി നമുക്ക് ചെക്ക് ചെയ്യാം. ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഫോണ് അൺബോക്സിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ സൂപ്പർബായിട്ട് ഇരിക്കുന്നു. എന്തായാലും ഈ ഒരു ഫോൺ അടിപൊളിയാണ്, കംഫർട്ടബിൾ ആണ്, ഡിസ്പ്ലേ കാർ എല്ലാം കൊണ്ടും ഉഷാറാണ്. ക്യാമറ ആണെങ്കിലും ബാറ്ററി ബാക്കപ്പ് ആണെങ്കിലും പ്രോസസ്സർ ആണെങ്കിലും എല്ലാം കൊണ്ടും അടിപൊളി ഫോൺ. ഞാൻ ഈ ഒരു ഫോണ് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്ത്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്തായാലും നമ്മൾ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് പർച്ചേസ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് വല്ല ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ കോമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ മറുപടി ലഭിച്ചിരിക്കും. എന്നാൽ പിന്നെ കൂടുതലൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, മുഷിപ്പിക്കുന്നില്ല. മറ്റൊരു നല്ല വീഡിയോയിൽ നമ്മൾ തമ്മിൽ കാണുന്നത് വരെ തൽക്കാലം ഗുഡ് ബൈ.